അസ്സലാമലൈക്കും, വെൽക്കം ടു മൈ ചാനൽ സുർമീസ് ബ്ലോഗ്സ്. ഇന്ന് ഞാനിവിടെ ഒരു അഫ്ഗാനി ചിക്കൻ ബിരിയാണിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കൻ. അത് ഞാനൊന്ന് വരഞ്ഞിട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വരഞ്ഞതാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചട്ടല്ലി, വെളുത്തുള്ളി, പച്ചമുളക് 10 എണ്ണം, പിന്നെ മല്ലിയില അരച്ചത്, 2 സവാള അരച്ചത്, ഇതെല്ലാം കൂടി ചതച്ച് നമുക്ക് ഇത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് മാരിനേഷൻ ചെയ്യാനാണ്. പിന്നെ തൈര് ചേർക്കണം, ഒരു 3 സ്പൂൺ ചേർത്തിട്ടുണ്ട് തൈര്. പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി ചേർക്കണം. ഇതിൻ്റെ എരിവെന്ന് പറയാൻ കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗരം മസാലപ്പൊടി, അതൊരു ചെറിയ സ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഇതിനാ ചിക്കനിൽ തേച്ച് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പൊ നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഓവർനൈറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം ഇത് മാരിനേഷൻ ചെയ്തിട്ട്. അപ്പൊ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. മാരിനേഷൻ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഞാൻ ഇതിനകത്ത് ഒരു 1/2 ലെമൺ ഒഴിച്ചായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അപ്പൊ നമുക്ക് ഇനി ഫ്രൈ പാൻ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. നമുക്ക് ഫാൻ ചൂടാൻ വന്നിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ എടുക്കരുത്, സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി. വെളിച്ചെണ്ണ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ടേസ്റ്റിലേ കിട്ടുള്ളൂ. ചൂടായി നമുക്ക് ഇതൊന്ന് ഫ്രൈ ഈ മസാല നമുക്ക് വേറെ നമുക്ക് ബിരിയാണി തയ്യാറാക്കുന്ന പോട്ടിലിട്ടിട്ട് ഒന്ന് റെഡിയാക്കിയെടുക്കണം. അത് ഞാൻ കാണിച്ചാൽ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഇത് ഒരു വശമായി വന്നിട്ടുണ്ട്, ഇനി ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. കുറച്ച് സൈഡും കൂടി ഒന്ന് വഴിഞ്ഞിരുമ്പോൾ നമുക്ക് ഇന്ന് മാറ്റാം. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഇനി നമുക്ക് ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റാം. ബിരിയാണി തയ്യാറാക്കാനുള്ള ഒരു പോട്ട് വെച്ചിട്ടുണ്ട്, ഇനി ഇതിനകത്തേക്ക് നമുക്ക് അതിൻ്റെ മസാല റെഡിയാക്കാം. ഇപ്പം ഞാൻ പൊരിച്ച ആ ഓയിൽ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ മസാല, ബാക്കി വന്ന മസാല ഉണ്ടല്ലോ ഇതിനകത്ത് മാരിനേഷൻ ചെയ്തതിൻ്റെ ബാക്കി മസാല നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയുടെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരണവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് ക്യാഷിനിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രഷ് ക്രീം അത് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു 100 ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീമാണ് ചേർത്തിരുന്നത്.
നമ്മളങ്ങനെ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുത്താൽ മതി. നല്ല റിച്ചായിട്ടുള്ള ഗ്രേവി ആയിരിക്കും ഇതിൻ്റെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കസൂരി മേത്തി അത് ചേർത്ത് കൊടുക്കാം. ഉലുവേല ഉണങ്ങിയത്. ഞാൻ പറഞ്ഞ എരിവിന് നമ്മൾ മുളക് പൊടിയ മല്ലിപ്പൊടിയ അങ്ങനെയുള്ള ഒന്നും ചേർക്കണില്ല. പച്ചമുളകും നമ്മൾ കുരുമുളക് പൊടിയും മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ. അപ്പോൾ കുരുമുളക് പൊടി ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവ് പോരെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സവാള വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. സവാളയും കശുവണ്ടി അപ്പോൾ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചിക്കനും നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചോറ് വേവിക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് പിന്നെ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചോറ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് ചോറ് ചേർത്ത് ദം ചെയ്യാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ബാക്കി റൈസിൻ്റെ മേളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു വലിയ പച്ചമുളക് ഉണ്ടല്ലോ, എരിവില്ലാത്ത ടൈപ്പ് പച്ചമുളക്, അതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാട്ടോ. ഇപ്പം ഞാൻ ഇടുന്നുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത്. പിന്നെ സവാളയും കശുവണ്ടി വറുത്ത് കറിയത്. ഇനി നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാം. നെയ്യിലാണ് ഞാൻ സവാള വറുത്തത്. അതായത് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാം. ഇനി ദം ചെയ്യുമ്പോൾ അന്ന് മെൽറ്റ് ആയിക്കോളും. നമുക്കിത് ദം ചെയ്യാൻ വെക്കാം. സിമ്പിളായിട്ട് വെച്ചാൽ മതി. ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതി. അങ്ങനെ നമുക്ക് ബിരിയാണിയുടെ ദം പൊട്ടിച്ച് നമുക്ക് ഇതൊന്ന് സെർവ് ചെയ്യാം. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോറും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കുറേ മസാലയൊക്കെ ഇട്ട് റെഡിയാക്കണതിന് നല്ലത് ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്ക്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.